പക്കമൗലവി നവോത്ഥാന പഠന കേന്ദ്രത്തിൻ്റെയും ഈ യോഗത്തിൻ്റെയും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിയെ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളു. ശ്രീ കെ മുരളീധരൻ എം എൽ എ, ശ്രീ വി ആർ പി ഭാസ്കർ, വക്കം മൗലവി ഫൗണ്ടേഷൻ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ശ്രീ എ സുഖയ്യ, ശ്രീ കായംകുളം യുനസ്, മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, വക്കം മൗലവി ഫൗണ്ടേഷൻ ട്രസ്റ്റിൻ്റെ രജത ജൂബിലി സമാപന സമ്മേളനം, അതിനോടനുബന്ധിച്ച് വക്കം മൗലവി നവോത്ഥാന പഠന കേന്ദ്രത്തിൻ്റെയും വക്കം മൗലവി കാലഘട്ടവും ജീവിതവും അതിൻ്റെ പോസ്റ്റർ പ്രദർശനം, ഫോട്ടോ ഗാലറി, ഇതെല്ലാം ഒന്നിച്ച് നടക്കുന്ന ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം ആ വലിയ വ്യക്തിത്വത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് കിട്ടിയ അവസരം ഞാനൊരു വലിയ കാര്യമായിട്ട് തന്നെ കാണുകയാണ്. ഞാൻ വരാൻ അല്പം വൈകിപ്പോയി, 5:30 തന്നെ എത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിന് മുമ്പത്തെ മീറ്റിങ് പ്രതീക്ഷേനേക്കാൾ കൂടുതൽ വൈകി കളയ്ക്കുള്ള കരവന കളയ്ക്കുള്ള റോഡിൻ്റെ ഒരു ഫംഗ്ഷനായിരുന്നു. എനിക്ക് ഇതിനു മുമ്പും ഈ ഫൗണ്ടേഷൻ്റെ പല പരിപാടികളിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഞാനൊക്കെ ജനിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ജീവിച്ച് മൺമറഞ്ഞ വക്കം മൗലവിയെക്കുറിച്ച് വളരെയധികം കേൾക്കാനും അറിയാനും വായിക്കാനും അവസരം ലഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിൽ, ഒരു നൂറ്റാണ്ടിന് അപ്പുറത്ത് ജനിച്ച് അന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ധീരമായ നിലപാടെടുത്ത് നമ്മുടെ നാടിന്, സമൂഹത്തിന് വളരെ അഭിമാനത്തോടുകൂടി ഓർക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് വക്കം മൗലവി. ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാമൂഹ്യ പശ്ചാത്തലത്തിൽ ജീവിച്ച അദ്ദേഹം സമുദായത്തിലെ, സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശക്തമായി പൊരുതാനുള്ള തൻ്റെ ഇടം കാട്ടി. അതുപോലെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയൊക്കെ അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാട് ഇന്നും നമുക്ക് പ്രചോദനം നൽകുന്ന ഒന്നാണ് എന്നതിൽ സംശയമില്ല. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അദ്ദേഹത്തിന് തൻ്റെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി എഴുതാനും പറയാനും സ്വാതന്ത്ര്യം എവിടെ നിന്ന് ലഭിക്കും എന്ന് സംശയിച്ചു നിന്ന സമയത്ത് അദ്ദേഹമാണ് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അദ്ദേഹത്തിന് എല്ലാവിധ സഹകരണവും സഹായവും നൽകിയത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച് താൻ കടന്നുപോയതിനു ശേഷവും തലമുറകൾ കഴിഞ്ഞാലും ഓർക്കുന്ന വിധത്തിലുള്ള സംഭാവനകൾ, നേതൃത്വം നൽകിയ ആളാണ് ശ്രീ വക്കം മൗലവി. ആ സ്മരണ നിലനിർത്താനും പുതിയ തലമുറയിലേക്ക് അത് പകർന്നു കൊടുക്കാനും, ആ അറിവ്, ആ അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കാനും വേണ്ടി വക്കം മൗലവി ഫൗണ്ടേഷൻ ട്രസ്റ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ
ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക. ഇതിന് തുടക്കം കുറിച്ചത് ശ്രീ കെ എം ബഷീർ ആണ്. അദ്ദേഹവുമായി എനിക്ക് അദ്ദേഹം ജനീവയിൽ ILO-ൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ തന്നെ അറിയാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ്റെ പ്രവർത്തകനായിരുന്നു ഞാൻ. ILO-ൽ ഒരു കോൺഫറൻസിന് പങ്കെടുക്കാൻ ചെല്ലുന്ന അവസരത്തിലാണ് ശ്രീ ബഷീറിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. അന്ന് തുടങ്ങിയ ആ സൗഹൃദം തുടർന്ന് ഇങ്ങോട്ട് പോരാനും എനിക്ക് അവസരം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത അഭിലാഷമായിരുന്നു ഈ ട്രസ്റ്റും ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളും. അദ്ദേഹം തുടങ്ങി വെച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഇതിൻ്റെ പൂർണ്ണമായ വളർച്ച, അതിൻ്റെ അംഗീകാരം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെങ്കിലും ബഷീറിൻ്റെ ആ ഓർമ്മകൾ ഈ സ്ഥാപനത്തിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഗവൺമെൻറ് ഈ കാര്യത്തിൽ ചെയ്ത കാര്യത്തെക്കുറിച്ച് സ്വാഗത പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുള്ള ഒരു ചെറിയ പങ്കാളിത്തം മാത്രമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. വക്കമൗലിയെ പോലുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ, സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടി ധീരമായി പൊരുതിയ ഒരാളിൻ്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് ഗവൺമെൻറ് വേണ്ടതെല്ലാം ചെയ്യാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തുടർന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ആവശ്യമായ സഹകരണം, പങ്കാളിത്തം ഉണ്ടാകും എന്ന് പറയാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇവിടെ മൗലവി നവോത്ഥാന പഠന കേന്ദ്രം, അതെൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശേഷമാണ് ഈ യോഗത്തിലേക്ക് വന്നത്. ചുരുങ്ങിയ സമയത്താണെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാൻ സാധിച്ചപ്പോൾ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നി. ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നവോത്ഥാന കേന്ദ്രം, പുതിയ തലമുറയ്ക്ക് അതൊരു മുതൽക്കൂട്ടായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വഖം മൗലവി നവോത്ഥാന പഠന കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച വിവരം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ്.